കൂട്ടുകാർക്കും ഇന്നത്തെ 4ാം ക്ലാസ്സിൻ്റെ ഇംഗ്ലീഷ് വർക്ക്ഷീറ്റിലേക്ക് സ്വാഗതം. കൂട്ടുകാരി, നമുക്ക് ഇന്ന് ചെയ്യാനുള്ള ആക്ടിവിറ്റീസ് നോക്കാം. വാട്ട് ആർ ദ ആക്ടിവിറ്റീസ് ടുഡേ? റൈറ്റ് വേർഡ്സ് ഫ്രം ദ ലെറ്റേഴ്സ് ഓഫ് വേർഡ് കിങ്ഫിഷർ. റൈറ്റ് കോൺസെപ്റ്റ്സ് മാപ്പ് ഓഫ് വെതർ. ആക്ടിവിറ്റി 4 ഇൻ ടെക്സ്റ്റ് ബുക്ക് പേജ് 77. ആഡ് മോർ ലൈൻസ് ടു വെതർ സോങ്. റീഡ് ദ സ്റ്റോറി. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അസൈൻമെൻറ്റ്സ്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നിട്ടുള്ള അസൈൻമെൻറ്റ്സ് ഒക്കെ ചെയ്യാം. ആദ്യം നമ്മളോട് കിങ്ഫിഷർ എന്ന വേർഡിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു വേർഡ്സ് ഉണ്ടാക്കാനാണ്. അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കണം. കിങ്, ഫിഷ്, നൈഫ്, ഫിംഗർ, ഷൈൻ, റിസ്ക്, ഫിനിഷ്, ഹൈക്ക്, സൈൻ, റിസൈൻ, റിൻസ്, ഫ്രഷ്, നൈഫ്, റിംഗ്, ഫൈൻ, സ്കിൻ, ഹെൻ, റൈസ്. ഈ വേർഡ്സ് ഒക്കെ നമുക്ക് കിങ്ഫിഷർ എന്ന വലിയ വേർഡിൽ നിന്ന് കാണാവുന്നതാണ് അല്ലേ? അപ്പം നിങ്ങൾ ഇതൊക്കെ എഴുതിയെടുക്കുക. ഇനി നമുക്ക് സെക്കൻഡ് ആക്ടിവിറ്റി നോക്കാം. ഇവിടെ വെതറുമായി ബന്ധപ്പെട്ട ഒരു കോൺസെപ്റ്റ് മാപ്പ് കൊടുത്തിട്ടുണ്ട്. പലതരത്തിലുള്ള വെതറാണ് കൊടുത്തിട്ടുള്ളത്. വെതർ എന്ന് പറഞ്ഞാൽ എന്താണ്? കാലാവസ്ഥ. സണ്ണി എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള, നല്ല വെയിലൊക്കെ ഉള്ള ഒരു സമയം, ഒരു കാലാവസ്ഥ. ക്ലൗഡി എന്ന് പറഞ്ഞാൽ കാർമേഘം മൂടുക. റെയിനി മഴ പെയ്യുക. വിൻഡി നല്ല കാറ്റടിക്കുക. സ്നോയി എന്ന് പറഞ്ഞാൽ മഞ്ഞ് മൂടിക്കെടുക്കുക. ഫോഗി എന്ന് പറഞ്ഞാൽ മൂടൽ മഞ്ഞ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റി 4 ആണ് ഇനി നമുക്ക് ചെയ്യാനുള്ളത്. മാച്ച് ദ പിക്ചേഴ്സ് വിത്ത് കറസ്പോണ്ടിങ് വേർഡ്സ്. വേർഡ്സിനനുസരിച്ച് പിക്ചേഴ്സിലേക്ക് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ കാണുന്നത് സണ്ണിയാണ്. എന്താണ് വെതർ? കാലാവസ്ഥ എന്താണ്? സണ്ണി. ഇത് റെയിനിയാണ്. ക്ലൗഡി, ഫോഗി. നമുക്ക് ആഡ് മോർ ലൈൻസ്, കൂടുതൽ വരികൾ ചേർക്കുക എന്നുള്ള പ്രവർത്തനം ചെയ്യാം. The sun goes up, up, up. The rain comes down, down, down. How is the weather? It's sunny, sunny, sunny. How is the weather? It's rainy, rainy, rainy. ഇനി നമുക്ക് ഇതിന് ക്വസ്റ്റ്യൻ കൂടി വരികൾ ചേർത്ത് കൊടുക്കാം. The sun goes up, up, up. The rain comes down, down, down. How is the weather? It's cloudy, cloudy, cloudy. How is the weather? It's snowy, snowy, snowy. അവരും ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ഇന്ന് തന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കുക കേട്ടോ. താങ്ക് യു. ഋഷിക്കും വിഷ്ണുദേവിനും ആദിത്യയ്ക്കും ഒരു ബിഗ് ഹായ്.